നമസ്കാരം, രുചികളുടെ ലോകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ്. നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും. ഇതിനായിട്ട് നമ്മൾ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ചോപ്പറിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ഇഞ്ച് വലുപ്പം വരുന്ന ഇഞ്ചി വേണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഞാനപ്പോൾ ഇതിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഇനി ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളി ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് വേണ്ടി മുളക് പൊടി ഒരു 1 മുതൽ 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കടലമാവ് ചേർക്കുകയാണ്. 1/2 കപ്പ് കടലമാവാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. 1/4 കപ്പ് അരിപ്പൊടി. ഇത്രയും ചേർത്തിട്ട് മിക്സ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് നമ്മൾ 1 മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. വീണ്ടും സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നല്ല പോലെ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കണം. ഞാൻ ചെറിയ ഇതുപോലെയുള്ള ബോൾസാണ് ആക്കുന്നത്. അപ്പോൾ നമ്മൾ മൊത്തമായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഒരു 20 ബോൾസ്, ഈ ഒരു വലുപ്പത്തിൽ 20 ബോൾസോളം ഉണ്ട്. ഇനി എണ്ണ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഓരോ ബോൾസും ഇട്ട് വറുത്തെടുക്കാം. അപ്പം ഡീപ് ഫ്രൈ ആണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് ആ കളറൊക്കെ മാറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ ബോൾസും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സവാള വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സവാള ബോണ്ട എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.